ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് താങ്ക്സ്. സോ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് കാനഡയിലെ കുറച്ച് സ്നോ വിശേഷങ്ങളാണ്. സ്നോ ഒക്കെ ഇങ്ങനെ മൂടിക്കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. ഈ രണ്ട് സൈഡിലും ഇപ്പം കാണുന്ന ഈ സ്നോ പാടങ്ങൾ ആക്ച്വലി പറഞ്ഞാൽ കോണും പൊട്ടറ്റോയും ഒക്കെ കൾട്ടിവേറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. ഈ ഫാമിംഗ് ഒക്കെ ഇവിടെ ആക്ച്വലി പറഞ്ഞാൽ ഒരു 5 മാസമേ കാണത്തുള്ളൂ. അതായത് സ്പ്രിങ്ങും സമ്മറും ആ ടൈമിൽ മാത്രമേ കാണത്തുള്ളൂ. ബാക്കി ഇയറിലെ എല്ലാ മാസവും നമുക്ക് നല്ല തണുപ്പും സ്നോയും ഒക്കെ ആയിരിക്കും. ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ആക്ച്വലി നമ്മളൊരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. നമുക്കിനിയും നമ്മുടെ സിറ്റിയിലെ കുറച്ച് സ്നോ വിശേഷങ്ങളൊക്കെ കാണാം. ഇത് നമ്മൾ സിറ്റിയിലോട്ട് ചെന്നതാണ്. ഒരു കോഫിയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഈ കൂട്ടിയിട്ടേക്കുന്ന കാണുന്നത് സ്നോയാണ് ആക്ച്വലി. അപ്പോൾ വലിയൊരു സ്നോ സ്റ്റോം ആയിരുന്നു ഇന്ന്. അപ്പോൾ ആ സ്നോ സ്റ്റോം കഴിഞ്ഞിട്ട് ട്രക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ സ്നോ സൈഡിലോട്ട് കൂട്ടിയിടും. നമ്മളിപ്പം തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിയാണ്. സോ ഈ പറക്കുന്ന കാണുന്നത് ആക്ച്വലി സ്നോയാണ് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും സ്നോ ഇങ്ങനെ പറന്ന് വരുമോ, നമ്മുടെ ഗ്ലാസ്സിലോട്ട് അടിക്കും. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിസിബിലിറ്റി നല്ലപോലെ കുറയും ആ ടൈമിലൊക്കെ. അങ്ങനെ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി എത്തി. ഇവിടെ നമ്മൾ കാണുന്നത് കുറേ ഡെക്കറേഷൻസാണ്. ആക്ച്വലി ക്രിസ്മസ് ടൈമിലൊക്കെ ഒത്തിരി പേര് നമ്മുടെ വീടിൻ്റെ പുറത്തൊക്കെ ഒത്തിരി ഡെക്കറേഷൻ ഐറ്റംസൊക്കെ വാങ്ങിച്ച് വെക്കും. സോ നമ്മളിനി അതൊക്കെയാണ് കാണുന്നത്.